أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة، ارجعي إلى ربك راضية مرضية، فادخلي في عبادي وادخلي جنتي. إنا لله وإنا إليه راجعون. ولا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر له وارحمه مرحوم سيد عبد اللطيف تنغل نور الله مرقده، واعف عنه وعافه وأكرم نزله ووسع مدخله، واغسله بالماء والثلج والبرد، ونقيه من خطايا كما نقيت الثوب الأبيض من الدنس، وأبدله دارا خيرا من داره، وأهلا خيرا من أهله، وزوجا خيرا من زوجه، وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وأدخلنا دار السلام. اللهم اهدنا الصراط المستقيم، صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين، وحسن أولئك رفيقا. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاسات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم، إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم، لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب، فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم، وكل شيء أحصيناه في إمام مبين.
واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالأرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون
فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد ضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم منا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم
عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسمي منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلات عظمت إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي يقسمك تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجاء غير منعكس لديك واجعل حساب بغير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وذل صحبي صلاة
منك دائمات على النبي بمون هل ومنسجم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا الباني ريح الصبا وأطراب العيسى العيس بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن نبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اغفر لنا ذنوبنا وخطايانا كلها اللهم انعشنا واجبرنا واهدنا لصالح الأعمال والأخلاق إنه لا يهدي لصالحها ولا يصرف سيئها إلا أنت توفنا مسلمين والحقنا بالصالحين اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع أمة محمد صلى الله عليه وسلم وقنا وإياهم شر ما قضيت اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا റഹ്മാനും റഹീമുമായ അല്ലാഹ് മലിക്കുൽ ജബ്ബാറായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ് നീ കബൂലാക്കണം റഹ്മാനെ ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ വെച്ച് നടക്കുന്ന ഈ മജ്ലിസ് നീ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അല്ലാഹുവേ
മർഹൂം സയ്യിദ് അബ്ദുൽ ലത്തീഫ് തങ്ങൾ അൽ മുശൈഖ്, അല്ലാഹുവേ നവ്വറല്ലാഹു മർഖദ, ആ സയ്യിദ് അവറുകളുടെ ഖബറിലേക്ക് ഞങ്ങൾ ഇത്രയും സമയം ചെലവഴിച്ചുകൊണ്ട് പാരായണം നടത്തിയ ഖുർആനും മൗലിദ് ദിക്റുകളും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുകരങ്ങളാൽ അവിടുത്തെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബറു നീ വിശാലമാക്കണം റഹ്മാനെ, സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, അഹ്ലുൽ മുസ്തഫ എന്ന അഹ്ലു ബൈത്ത് കുടുംബത്തിലെ സയ്യിദത്തവറുകളായ ഖദീജ ബീവി അൽ ബുഖാരി, അല്ലാഹുവേ നീ ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ അല്ലാ. ആ ഉമ്മയ്ക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ്സു നീ നൽകണേ അല്ലാ. പടച്ചവനെ, ദാമ്പത്യ ജീവിതം സന്തോഷത്തിലായവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഇത്രയും സമയം റഹ്മാനെ ഭർത്താവിനു വേണ്ടി ഇരുന്ന ഇരുത്തം നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ അമാലുകളും നീ കബൂലാക്കണം റഹ്മാനെ, എല്ലാ ന്യൂനതകളും പൊറുത്തു റബ്ബേ. നാളെ സ്വർഗീയ ആരാമത്തിൽ ഇരുവരും ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസമക്ഷത്തിൽ ഒരുമിച്ച് കൂടി സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി അറ്റമില്ലാത്ത സ്വർഗീയ ലോകത്ത് കഴിയുന്നവരെ കൂട്ടത്തിൽ ഇരുവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അഹ്ലുൽ മുസ്തഫയുടെ മെമ്പറായിട്ടുള്ള സയ്യിദത്ത് ഖദീജ ബീവി അൽ ബുഖാരി, അവരുടെ ഭർത്താവായ മർഹൂം അബ്ദുൽ ലത്തീഫ് അൽ മുശൈഖ് തങ്ങളുടെ പേരിലാണ്, അവിടുത്തെ 40-ാം ദിനത്തിലാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹളറത്തിൽ വെച്ച് ഇങ്ങനെയൊരു മജ്ലിസ് നടത്തുന്നത്. റബ്ബേ, സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം റഹ്മാനെ. പടച്ചവനെ, നീ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഹബീബായ മുത്തുനബി തങ്ങളുടെ പേരമക്കളാണ് അല്ലാഹുവേ. ആ പേരമക്കൾക്ക് വേണ്ടി അല്ലാഹുവേ, സദാതീങ്ങൾക്ക് വേണ്ടി അവർക്കെന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ, വിഷമങ്ങൾ വന്നാൽ, മരണങ്ങൾ വന്നാൽ പോലും ഉപ്പാപ്പയായ അഹ്ലുബൈത്തിൻ്റെ വല്യുപ്പയായ ഉപ്പാപ്പയായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മദീന മുനവ്വറയിൽ, പരിശുദ്ധ മസ്ജിദുൻ നബവിയിൽ അല്ലാഹുവേ നീ ഹറമാക്കിയിട്ടുള്ള ഈ ത്വയ്യിബ മദീനയിൽ വെച്ച് അവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ അല്ലാഹുവേ എന്തുകൊണ്ടും ആനന്ദമാണ്, ആവേശമാണ്. അല്ലാഹുവേ, അഹ്ലുബൈത്തിനു വേണ്ടി ചെയ്യുന്ന ഈ ഖിദ്മകളെല്ലാം നീ സ്വീകരിച്ച് കബൂലാക്കി മുത്തുനബി തങ്ങളുടെ സ്നേഹം കൂടുതൽ ലഭിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഉപ്പാപ്പയായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മദീന മുനവ്വറയിലേക്ക് അവിടുത്തെ ജന്മദിനം വരുന്നതിന് മുമ്പ് തന്നെ അല്ലാഹുവേ ഖുർആൻ വഖഫ് ചെയ്തവരുണ്ട് റഹ്മാനെ. ഉപ്പാപ്പയായ മുത്തുനബിയുടെ പേരിൽ ആദ്യമായിട്ടാണ് പല അഹ്ലുബൈത്തുകളും ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റബീഉൽ അവ്വലിൽ കൊടുക്കാൻ പറ്റിയ, മുത്തുനബി തങ്ങൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും മനോഹരമായ സമ്മാനമായ പരിശുദ്ധ ഖുർആൻ, അത് ഏറ്റെടുത്തവർക്കെല്ലാം ബറക്കത്ത് ലഭിക്കുന്നതോടൊപ്പം അതിൻ്റെ ബറക്കത്തും റബ്ബേ, അതിനുശേഷം ഞങ്ങൾ നടത്തുന്ന മജ്ലിസിൻ്റെ ബറക്കത്തും അല്ലാഹുവേ ഈ മജ്ലിസിലും നൽകി റബ്ബേ. മഹാനായ അബ്ദുൽ ലത്തീഫ് തങ്ങൾ അൽ മുശൈഖ് സയ്യിദ് അവറുകളുടെ ഖബറിലേക്കും അതിൻ്റെ നൂറാനിയത്തിനെ നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ,
പരിശുദ്ധമാക്കപ്പെട്ട മുഹറം 7-നായിരുന്നു അല്ലാഹുവേ മഹാനവറുകൾ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞത്. അല്ലാഹുവേ ഇന്നേക്ക് 40 ദിവസം തികയുകയാണ്. മരണാനന്തരം മുതൽ 40 വരെ മക്കളും ചെറുമക്കളും മരുമക്കളും ആരെല്ലാം ആ ഉപ്പയ്ക്ക് വേണ്ടി ഖുർആനോദിയോ, ഖത്മുൽ ഖുർആനോദിയോ, യാസീനോദിയോ, മുൽക്കോദിയോ, ദിക്റ്, ഇഖ്ലാസ്, ഇസ്തിഗ്ഫാർ, സ്വലാത്ത്, ബുർദകൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം ആ ഉപ്പയുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. എത്തിച്ചു കൊടുക്കണേ അല്ലാ, നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ അഹ്ലുൽ മുസ്തഫ എന്ന അഹ്ലുബൈത്ത് കുടുംബത്തിൽ നിന്നുകൊണ്ട് റബ്ബേ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി കൃത്യമായി ഓരോ ദിവസവും ചൊല്ലിയ സ്വലാത്തിൻ്റെ കണക്ക് കൃത്യമായി ഓരോ മാസവും ഏൽപ്പിക്കുന്നു എന്ന കാരണം കൊണ്ടല്ലേ ഇങ്ങനെ ഒരു മജ്ലിസ് തന്നെ ലഭിക്കുന്നത്. സ്വലാത്തിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരുമോ? അല്ലാഹുവേ, പേരമക്കളായ അഹ്ലുബൈത്തിനെ കൂടുതൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ ഈ മജ്ലിസ് വലിയൊരു സബബാക്കണേ അല്ലാ, വലിയൊരു സബബാക്കണേ അല്ലാ. ഈമാൻ വർദ്ധിക്കാനും തഖ്വ വർദ്ധിക്കാനും അല്ലാഹുവേ എല്ലാ കടബാധ്യതകളിൽ നിന്നും ഞങ്ങളുടെ ആത്മാവിനെ സുരക്ഷിതമാക്കാനും അല്ലാഹുവേ ചെയ്യുന്ന അമലി ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യാനും ഒരു ദിവസം പോലും വിട്ടുപോകാതെ ഒരു പേജ് ഖുർആനെങ്കിലും ഓതാനും അല്ലാഹുവേ ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ തൗഫീഖ് നൽകി അഹ്ലുൽ മുസ്തഫയിൽ അംഗമായി കൊണ്ട് റബ്ബേ ഞങ്ങൾ മരണപ്പെടുന്ന സമയത്തോ ഞങ്ങളുടെ മാതാപിതാക്കൾ മരണപ്പെടുന്ന സമയത്തോ ഇതുപോലുള്ള മജ്ലിസുകൾ കിട്ടി റബ്ബേ രക്ഷപ്പെടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. എല്ലാ അഡ്മിന്മാർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിനെല്ലാം മുകളിൽ നിന്നുകൊണ്ടും നേതൃത്വം വഹിക്കുന്ന സയ്യിദത്ത് ഹഫ്സ തുറാബ് അവർകൾക്കും പ്രിയപ്പെട്ട സഹധർമ്മിണിയായ ഫാത്തിമ സമീഅ അൽ ഹാദിയ ഇരുവർക്കും നീ ബറക്കത്ത് നീ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ഖുദുമ ചെയ്ത അഹ്ലുബൈത്തിൻ്റെ പൊരുത്തം ലഭിച്ച് മുത്തുനബി തങ്ങളുടെ പുഞ്ചിരിയുള്ള മുഖം കണ്ട് ഈമാനോടുകൂടെ ഹുസ്നുൽ ഖാത്തിമ ലഭിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഖൈറിൻ്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഓരോ ലിങ്കുകൾ വരുമ്പോഴും ഒരു ബന്ധവും മരണപ്പെട്ടവരുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ ആത്മാർത്ഥമായി മജ്ലിസിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഓരോ ദിവസവും വരുന്ന ലിങ്കുകൾ ഇങ്ങനെ കേട്ട് ആമീൻ പറയുകയാണ്. അല്ലാഹുവേ, അവരുടെ പ്രതീക്ഷ ഈ മജ്ലിസിൽ ഞങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുമല്ലോ. അല്ലാഹുവേ, മറ്റൊരാൾക്ക് വേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്തിയാൽ ഞങ്ങൾക്ക് വേണ്ടിയും സമയം കണ്ടെത്താൻ നീ ആളുകളെ നിയോഗിക്കുമല്ലോ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ്സു നീ നൽകണേ അല്ലാ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണം റഹ്മാനെ. ശാരീരികമായ മാനസികമായ പ്രയാസങ്ങൾ, രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങളുണ്ടോ നീ ശിഫയാക്കണേ അല്ലാ. കൈകാല് വേദന, മുട്ടുവേദനയുണ്ടോ നീ ശിഫയാക്കണേ അല്ലാ. പല്ലുവേദനയുണ്ടോ, നെഞ്ചുവേദനയുണ്ടോ, വെരിക്കോസ് ഉണ്ടോ നീ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനിയുണ്ടോ നീ ശിഫയാക്കണേ അല്ലാ. ചുമയുണ്ടോ, തളർച്ചകളുണ്ടോ നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ,
മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ല. സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള ആഖിറത്തിനു ഉപകാരമുള്ള മക്കളെ നീ നൽകണേ അല്ല. ഉഖറവിയായ ആലിമീങ്ങളാക്കണേ അല്ല. അശ്ഖീങ്ങളാക്കണേ അല്ല. ദാക്കിരീങ്ങളാക്കണേ അല്ല. അല്ലാഹുവേ ഈമാനും തഖ്വയും നീ ഏറ്റി നൽകണം റഹ്മാനെ. പടച്ചവനെ റബ്ബേ മക്കൾക്ക് സ്വാലിഹീങ്ങളായ ഇണകളെയും തുണകളെയും നീ നൽകണം റഹ്മാനെ. പടച്ചവനെ കെട്ടിച്ചയച്ച മക്കൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ല. സമാധാനത്തോടുകൂടി പരസ്പര സ്നേഹത്തോടുകൂടി കഴിയാനും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ എല്ലാവിധ ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും നീ പരിഹാരം നൽകണേ അല്ല. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ല. ജോലിയിലും സമ്പത്തിലും വാഹനത്തിലും യാത്രയിലും ഭവനത്തിലും ഭക്ഷണത്തിലും വസ്ത്രത്തിലും നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. പടച്ചവനെ എല്ലാവർക്കും നീ റാഹത്തും സന്തോഷവും നീ നിലനിർത്തണേ അല്ലാ. അവസാനം റബ്ബേ മഖ്ബൂലും മർളിയുമായ ഹജ്ജ് ധാരാളം ചെയ്ത് ഉംറ ചെയ്ത് മദീന സിയാറത്ത് ചെയ്ത് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി അവസാനം ഹുസ്നുൽ ഖാത്തിമ ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു മരിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഉൾപ്പെടുത്തണേ അല്ലാ. ഈ കൂട്ടായ്മ നീ എന്നും നീ നിലനിർത്തണേ അല്ലാ. നല്ല റാഹത്തോടുകൂടി പുരോഗതിയിൽ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരായി അല്ലാഹുവേ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധ റബീഉൽ അവ്വൽ ഞങ്ങളിലേക്ക് ആഗതമാവുകയാണ്. അല്ലാഹുവേ മുത്തുനബി തങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ നാട്ടിലും പ്രത്യേകിച്ച് മദീനയിലും ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ അഹ്ലുകാരായ സാധുക്കളായ പാവങ്ങൾക്ക് വേണ്ടി കണ്ണീരൊപ്പാൻ ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ ഒരു തവണയെങ്കിലും മദീന മുനവ്വറയിൽ വഖഫ് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. വഖഫ് ചെയ്ത എല്ലാവർക്കും നീ മജ്ലിസിൻ്റെ ബറക്കത്തിന് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഖുർആൻ വഖഫ് ചെയ്യാൻ ഏൽപ്പിച്ചവരുടെ നിയ്യത്ത് നിനക്കറിയാമല്ലോ അല്ലാ. ഉദ്ദേശം നിനക്കറിയാമല്ലോ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണം റഹ്മാനെ. നീ പൂർത്തീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. ആരോഗ്യം നൽകണേ അല്ലാ. ദീർഘായുസ്സു നീ നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്യുമ്മമാർ, വല്യുപ്പമാർ, അവരുടെ ഖബറിലേക്കും ഞങ്ങൾ ചൊല്ലിയതിൻ്റെ എല്ലാം സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ ഗുരുനാഥന്മാർ പലരും രോഗികളാണ്, പലരും ഖബറിലാണ്. ഇരു ലോകവും നീ വിജയിപ്പിക്കണേ അല്ലാ. റാഹത്തിലും സന്തോഷത്തിലും നീ ആക്കണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ പരിഗണിച്ചവരെ നീ പരിഗണിക്കണേ അല്ലാ. ഞങ്ങളെ കണ്ണീരൊപ്പിയ ഞങ്ങൾക്ക് വേണ്ട പരിഗണനകൾ നൽകിയവരെ നീ തളർത്തല്ലേ അല്ലാ. അവരെയും നീ സഹായിക്കണേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.